ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബോട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ എങ്ങനെ നമുക്ക് ബോട്ടി റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു വലിയൊരു സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് 1 കിലോ ആണ് ബോട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള അളവാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു വലിയൊരു സവാള തന്നെ എടുക്കുക കേട്ടോ, അല്ലാതുണ്ടെങ്കിൽ നമുക്ക് മസാല ഒട്ടും ഉണ്ടാവില്ല. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ 2 എടുത്തത്. പിന്നെ വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 2-3 എടുക്കുക കേട്ടോ. പിന്നെ ബോട്ടിയിലേക്കൊക്കെ കൂടുതൽ ടേസ്റ്റ് നൽകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒട്ടും ഇത് സ്കിപ്പ് ചെയ്ത് കളയരുത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഇഞ്ചി തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഒരു 15 അല്ലിയോളമൊക്കെ വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പേസ്റ്റ് പോലെ ആക്കിയെടുക്കരുത് കേട്ടോ, ക്രഷ് ചെയ്തിട്ട് തന്നെ ചേർക്കുക. അപ്പോഴേ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ എടുത്തിട്ടുള്ളത് ചുവന്നുള്ളിയാണ്, ചെറിയ ഉള്ളി. അതും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5-6 ചുവന്നുള്ളി എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഒരു തക്കാളി, അത് മാത്രമാണ് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത്. തക്കാളി അളവ് കൂടി പോകരുത്. അപ്പോൾ ഇനി നമുക്കത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്ത് ചേച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണ ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുക്കുക. തക്കാളി മാത്രമേ നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ബാക്കിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. തക്കാളി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് തക്കാളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് വഴറ്റിയിട്ടെടുക്കണം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് 2-3 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മസാലപ്പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചെറിയൊരു സ്പൂണിനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലായിട്ട് പോകരുത്. മല്ലിപ്പൊടി കൂടുതലായ ടേസ്റ്റ് കുറയും കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്പൂണിന് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാ മസാലപ്പൊടികളും ചേർത്തിട്ട് കുറച്ചൊരു ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ അടുത്ത് ചേർക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഞങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് പാകത്തിന് എരിവുള്ളൂ. പിന്നെ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർക്കുമ്പോൾ ബോട്ടി വരട്ടിന് നല്ലൊരു ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ വീട്ടിലുള്ളതാണ്, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമ്മുടെ മസാലപ്പൊടികളുടെ സ്മെല്ലൊക്കെ മാറി കിട്ടുന്നവരെ കൈയെടുക്കാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു സമയത്താണ് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം 2-3 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാം. 2-3 മിനിറ്റിന് മതിയാവും. നമ്മൾ ചെറിയ പീസായിട്ടാണല്ലോ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എനിക്ക് എത്ര തന്നെ ചേർത്ത് കൊടുത്താലും മതിയാവില്ല, നല്ലൊരു ടേസ്റ്റ് ആവുമല്ലോ. വീട്ടിലുള്ളതാവുമ്പോൾ ഒന്നും കൂടെ അതിന് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ എരിവ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചേർക്കാം. ഞാനത് വേവിച്ചെടുത്ത സമയത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് മസാലയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാനിത് മസാലയായിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളിത് അടച്ചു വയ്ക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. കാരണം നമ്മൾ ബോട്ടി വേവിച്ചിട്ടുള്ളതാണല്ലോ, അപ്പോൾ ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിത് തുറന്ന് നോക്കുന്ന സമയത്ത് മസാലയൊക്കെ ബോട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ കുറച്ചുകൂടി ഗ്രേവി ഉണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. 2-3 മിനിറ്റ് ഒന്നും കൂടെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തുറക്കുന്ന സമയത്ത് നല്ല സ്മെല്ല് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിയിലേക്ക് നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നില്ല. ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ ഓഫ് ആക്കണ്ടെന്നുണ്ടെങ്കിൽ 2-3 മിനിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്ക് നമ്മളിത് മിക്സ് ചെയ്ത് തുറന്ന് നോക്കിയതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബോട്ടി വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ ചിലർക്ക് ഈ റെസിപ്പി ഇഷ്ടമല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിക്ക് കുരുമുളക് ഇട്ടിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പിടിക്കാത്തവർ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നോർമൽ വാട്ടറിൽ തന്നെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.